من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، أشهد أن محمدًا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ثم أما بعد، فيا أيها الإخوان اتقوا الله عباد الله، وقال جل ثناؤه في القرآن المجيد: أعوذ بالله من الشيطان الرجيم، يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. الله أكبر الله أكبر الله أكبر، لا إله إلا الله، الله أكبر الله أكبر، ولله الحمد. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, അളവറ്റ ദയാപരനും കരുണാവാരിധിയുമായ സൃഷ്ടികർത്താവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും സൂക്ഷിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും അതറിയിക്കുന്ന പ്രാധാന്യത്തിൽ ഗൗരവത്തിൽ ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുകയും മരണപ്പെടുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരണപ്പെടുകയും ചെയ്യുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകമെമ്പാടുമുള്ള മുസ്ലിമീങ്ങൾ, ഇന്ന് ഈദുൽ അദ്ഹ ആഘോഷിക്കുകയാണ്. മക്കയിൽ ഹജ്ജുൽ അക്ബർ അഥവാ ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മങ്ങളൊക്കെ നടക്കുന്ന സുന്ദരമായ സന്ദർഭം കൂടിയാണിത്. കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയും ഇൻഫർമേഷൻ ടെക്നോളജിയുടെ കുതിച്ചുചാട്ടവും കാരണം ആ സുന്ദര സന്ദർഭത്തെ ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നത് വലിയൊരു അനുഗ്രഹം കൂടിയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈദുൽ അദ്ഹ വളരെ ശക്തമായ ത്യാഗത്തിൻ്റെയും ആദർശാധിഷ്ഠിത സമർപ്പണത്തിൻ്റെയും ശക്തമായ മേഖലകൾ വിളിച്ചു പറയുന്ന സുന്ദരമായ സുദിനമാണ്. മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അമ്പിയാക്കളുടെ പിതാവ് എന്നറിയപ്പെടുന്ന മനുഷ്യകുലത്തിൻ്റെ മുഴുവനും നേതാവ്, ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമാ, അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇബ്രാഹിം നബിയെ, ഇബ്രാഹിം, നിന്നെ ഞാൻ ജനങ്ങൾക്ക് മനുഷ്യർക്ക് നേതാവാക്കിയിരിക്കുന്നു, ഇമാമാക്കിയിരിക്കുന്നു എന്ന്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതൃസ്വം പിൻപറ്റുന്നവരാണ്
لوغتم بادم الله مسلمين الله في نكالبن يدا سورة النحل نوتين باتمونا متوجنا ثم أوحينا إليك أن اتبع ملة إبراهيم حنيفا وما كان من المشركين بنا نام ننك وحيد القديد موتنا من الجي إبراهيم رجمانس كنايا سبتمانس كنايا إبراهيم إن مارغم ني بندرنا من أدهم بهدي ومشواسي പെട്ടവനല്ല അല്ല പെട്ടവനായിരുന്നില്ല അല്ലാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ് ലോകത്താകമാനമുള്ള മനുഷ്യ സമൂഹത്തിന് കൃത്യമായ മാർഗദർശനം നൽകിയ ആദർശ പിതാവിനെ പിന്തുടരാൻ അല്ലാഹുവിന്റെ ഖുർആൻ ആദർശ പിതാവിനെ നൽകിയിട്ടുള്ള പേര് തന്നെ വിശേഷണം തന്നെ ഇന്ന ഇബ്രാഹിമ കാന ഉമ്മതൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ വലം യകൂ മിനൽ മുശ്രികീൻ ശാകിറൻ ലിഅൻഉമിഹി ജതബാഹു വഹദാഹു إلى صراط مستقيم إن إبراهيم كان أمة ترسي آيام إبراهيم نبي عليه السلام ഒരു സമുദായമായിരുന്നു ഒരു ഉമ്മത്തായിരുന്നു ഒരു സമൂഹം എന്തൊക്കെയാണോ നടപ്പിൽ വരുത്തേണ്ടത് ഒരു സമൂഹത്തിന്റെ സഹനം എങ്ങനെയാണോ ഒരു സമൂഹത്തിന്റെ ക്ഷമ എങ്ങനെയാണോ ഒരു സമൂഹത്തിന്റെ സമർപ്പണം എങ്ങനെയാണോ അതെല്ലാം അതെല്ലാം സമരസപ്പെട്ട് ചേരുന്ന സമഞ്ജസമായി സമ്മേളിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സലാം മാത്രമല്ല ഖാനിതല്ലില്ല അല്ലാഹുവിന് കീഴൊതുങ്ങിയ ആളായിരുന്നു സട്ടാവിന്റെ കൽപ്പനകൾ മുഴുവനും ശിരസാവഹിച്ച മഹാനേതാവ് ഹനീഫ ശുദ്ധ മനസ്കനായിരുന്നു അദ്ദേഹം വക്രതയില്ലാത്ത കളങ്കമില്ലാത്ത ഋജു മാനസ്കനായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സലാം വലം യകു മിനൽ മുശ്രികീൻ അദ്ദേഹം ബഹുദൈവ വിശ്വാസികളിൽ പെട്ടവനായിരുന്നില്ല ശാകിറൻ ലിഅൻഉമിഹി അല്ലാഹു അദ്ദേഹത്തിന് കൊടുത്ത മുഴുവൻ അനുഗ്രഹങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തിയ നല്ല അടിമയായിരുന്നു മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സലാം ഇജ്തബാഹു വഹദാഹു ഇലാ സിറാത്തി മുസ്തഖീം അല്ലാഹു അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയും നേരായ മാർഗത്തിലേക്ക് മാർഗദർശനം നൽകുകയും ചെയ്തു എന്ന് പരിശുദ്ധ ഖുർആൻ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും രക്ഷിതാവിന്റെ കൽപ്പന അക്ഷരാർത്ഥത്തിലും മനസ്സ വാച കർമ്മണ സമ്പൂർണമായും സ്വീകരിച്ച മഹാവ്യക്തിത്വമായിരുന്നു മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം അതുകൊണ്ടാണ് ഖുർആൻ വേറൊരാൾക്കും കൊടുത്തിട്ടില്ലാത്തൊരു വിശേഷണം ഇബ്രാഹിം നബിക്ക് അല്ലാഹു നൽകി ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങളെല്ലാം കൃത്യമായി നിർവഹിച്ച പ്രവാചകൻ فقام بجميع الأوامر وترك جميع النواهي وبلغ الرسالة على التمام والكمال إلا أن مغلوم إبراهيم نبي عليه السلام بورتياكي إلا أن مغلوم إنهم بطلنوا ما ترمي إل بك بطل وادتم سمبور نما ينرم إتوين جدو إبراهيم نبي عليه السلام الله بنا قرآن برنو فإذ ابتلى إبراهيم ربه بكلمات فأتمهن അല്ലാഹു ഇബ്രാഹിം നബിയുടെ രക്ഷിതാവായ അല്ലാഹു ഇബ്രാഹിം നബിയെ ചില വചനങ്ങൾ കൊണ്ട് പരീക്ഷിച്ചു അദ്ദേഹം അത് സമ്പൂർണമായി പൂർത്തീകരിച്ചു എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പഠിപ്പിക്കുകയാണ് അതെ അല്ലാഹുവിന്റെ ആദർശത്തെ സമ്പൂർണമായി ജീവിതത്തിൽ പകർത്തിയ ഒരു സമ്പൂർണമായി സമർപ്പിച്ച ഏറ്റവും നല്ല സമ്പൂർണനായ മുസ്ലിമായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇല്ല ഒരിടത്തു പോലും ഒരു വീഴ്ച ഇബ്രാഹിം നബിക്ക് പറ്റിയിട്ടില്ല ഇബ്രാഹിം നബിയുടെ ദഅവത്തിന് ഒരു ചെറിയ മാറ്റം പോലും ഒരു ചെറിയ ന്യൂനത പോലും ഉണ്ടായിട്ടില്ല ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങളെല്ലാം നിർവഹിച്ച പ്രവാചകനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹം ഇസ്ലാമിക ഭരണത്തിന്റെ ഭരണാധിപനായിരുന്നില്ല അത് അദ്ദേഹത്തിന് ഒരു കുറവുമല്ല അതല്ല ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്നും പരിശുദ്ധ ഇസ്ലാം ഇബ്രാഹിം നബിയുടെ സുന്ദരമായ ആദർശത്തിന്റെ പ്രഖ്യാപനത്തിലൂടെ ലോകത്തിന് പഠിപ്പിച്ചു തരികയാണ് ഇത്തരം ഉന്നതനായ ഒരു ആദർശ പിതാവിനെ കണ്ടുപഠിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ ഖുർആൻ ഇബ്രാഹിം നബി ഏൽപ്പിച്ച ഏറ്റവും ശക്തമായ ഉത്തരവാദിത്വം ഏകദൈവ വിശ്വാസത്തിന്റെ ശാത്വല തീരത്തിലേക്ക് സമുദായത്തിന് കൈപിടിച്ച് കൊണ്ടുവരിക എന്ന ഏറ്റവും സുസ്ഥിരമായ സേവനമായിരുന്നു ഇബ്രാഹിം നബിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങളിൽ സുപ്രധാനമായ ഒന്ന് അത് ചെയ്തതാവട്ടെ ഏറ്റവും സഹനശീലനായി ഏറ്റവും സഹിഷ്ണുതയോടെ എതിരാളിയെ അടിച്ചു വീശുന്ന എതിരാളിയെ അടിച്ചു തകർത്തുന്ന ആവേശത്തോടെയല്ല എതിരാളിയെ അടിച്ചു തകർക്കുകയും അവന്റെ അവകാശങ്ങളെ തകർക്കുകയും അവനോട് മോശമായി പെരുമാറുകയും ചെയ്ത സ്വഭാവത്തിലായിരുന്നില്ല കാരണം ഇറാഖിലെ
തന്റെ കൊച്ചു കൂരയുടെ ഉള്ളിൽ ഇബ്രാഹിമിന്റെ പിതാവായ ആസർ ഇബ്രാഹിം നബിയുടെ പിതാവായ ആസർ വിഗ്രഹ നിർമ്മാണമാണ് വിഗ്രഹം നിർമ്മിച്ച ആളുകൾക്ക് വിതരണം ചെയ്തു കൊടുക്കുന്നയാളാണ് പക്ഷേ ഇബ്രാഹിം നബിക്ക് ചെറുപ്പത്തിൽ തന്നെ കിട്ടിയ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള റുഷ്ദ് നേർമാർഗം അത് സ്വീകരിച്ചുകൊണ്ട് പിതാവിനോട് ഏകദൈവ വിശ്വാസത്തിലേക്ക് പിതാവിനെ ക്ഷണിക്കുന്ന ഇബ്രാഹിം നബിയുടെ പ്രഖ്യാപനങ്ങൾ പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തു മറിയം 41 മുതൽ 48 വരെ വചനങ്ങളിൽ ഖുർആൻ പറയുമ്പോൾ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ചുറ്റുഭാഗത്തുള്ള സഹോദരന്മാരോടും എന്റെ മുന്നിലിരിക്കുന്ന സ്ത്രീ പുരുഷന്മാരോട് ഞാൻ പറയുകയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കുറിച്ച് അള്ളാഹു പരിചയപ്പെടുത്തുകയാണ് വദ്കുറു ഫിൽ കിതാബി ഇബ്രാഹിം ഇന്നഹു കാന സിദ്ദീഖൻ നബിയ إذ قال لأبيه يا أبت لم تعبد ما لا يسمع ولا يبصر ولا يغني عنك شيئا يا أبت إني قد جاءني من العلم ما لم يأتك فاتبعني أهدك صراطا سويا يا أبت لا تعبد الشيطان إن الشيطان كان للرحمن عصيا يا أبت إني أخاف أن يمسك عذاب من الرحمن فتكون للشيطان وليا إبراهيم النبي عليه الصلاة والسلام إن الدعوة വിഗ്രഹാരാധകനായ തന്റെ പിതാവിനെ സന്മാർഗത്തിന്റെ സൽസരണിയിലേക്ക് ക്ഷണിക്കുമ്പോൾ ഇബ്രാഹിം നബിയുടെ പ്രയോഗം മുസ്ലിം സമുദായം കൃത്യമായി പഠിക്കേണ്ടതാണ് യാ അബതി എന്റെ പൊന്നു പിതാവേ എന്റെ പ്രിയപ്പെട്ട ഉപ്പ എത്ര ആദരവോടെയും ബഹുമാനത്തോടെയും ആദർശ വിരോധിയായ വിഗ്രഹാരാധകനായ വിഗ്രഹങ്ങൾ നിർമ്മിച്ചുകൊണ്ട് വിതരണം ചെയ്യുന്ന ഇബ്രാഹിം നബിയുടെ പിതാവിനെ ഇബ്രാഹിം നബി വളരെ സന്തോഷത്തോടെ ഇബ്രാഹിം നബി തല വാത്സല്യത്തോടെ ആദരവോടെ ബഹുമാനത്തോടെ കണ്ടു പഠിക്കേണ്ടതാണ് മുസ്ലിം സമുദായം കണ്ടു മനസ്സിലാക്കേണ്ടതാണ് ഇസ്ലാമിക പ്രബോധകന്മാർ യാവത്തി എന്റെ പൊന്നു പിതാവേ ലിമ തഴുതുമാല യസ്മഅുവല യുബ്സിറുവല യുഗ്നി അൻക ശൈഅ ഉപ്പ കാണാത്ത കേൾക്കാത്ത നിങ്ങൾക്ക് യാതൊരു ഉപദ്രവം ഉപകാരവും ചെയ്യാത്ത എന്തിനാണ് ഇതിനെ ആരാധിക്കുന്നത് എന്റെ പൊന്നുപ്പ മാത്രമല്ല ഉപ്പ ഇനി കവി ജാനി നിന്നെ ഐനി മാലിക്ക് പത്തമിഴിനി അഹദിക്ക സിറാത്തൻ സബിയ ഉപ്പ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലാത്ത ഒരു വിജ്ഞാനം എനിക്ക് കിട്ടിയിട്ടുണ്ട് ഉപ്പ എന്നെ പിൻപറ്റൂ ഞാൻ നിങ്ങൾക്ക് മാർഗദർശനം കാണിച്ചു തരാം ഉപ്പ പിശാചിന്റെ നിറുനടപ്പുകളെ പിന്തുടരുത് പിശാചിന്റെ കാലടിപ്പാടുകളെ പിന്തുടരുത് പിശാചിനെ ആരാധിക്കരുത് ഉപ്പ ഇന്ന ശൈത്താന കാനല റഹ്മാനി അസിയാ അസിയാ തീർച്ചയായും പിശാജ് പരമകാരുണികനായ രക്ഷിതാവിനോട് അനുസരണക്കേട് കാണിച്ചവനാണ് എന്നെയും നിങ്ങളെയും എല്ലാം ശിക്ഷിച്ച രക്ഷിതാവിനോട് അനുസരണക്കേട് കാണിച്ചവനാണ് പിശാജ് യാവതി ഇന്നി അഖാഫു അൻ യമസ്സക അദാബു മിനർ റഹ്മാൻ ഫതകൂന ലിശ്ശൈത്താനി വലിയ ഉപ്പ നിങ്ങൾ ഈ നിലക്ക് മുന്നോട്ട് പോയാൽ പരമകാരുണികനായ അല്ലാഹുവിൽ നിന്ന് ഒരു ശിക്ഷ നിങ്ങളെ പിടികൂടുമെന്ന് ഞാൻ പേടിക്കുകയാണ് എന്റെ പൊന്നാര ഉപ്പ അങ്ങനെ വന്നു പോയാൽ നിങ്ങൾ പിശാചിന്റെ മിത്രമായി തീരും അതുകൊണ്ട് ഉപ്പ ഒന്ന് ചിന്തിക്കുപ്പ ഒന്ന് തിരിച്ചാലോചിക്കുപ്പ എന്ന് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബഹുസ്വര സമൂഹത്തിന്റെ മുന്നിൽ ശക്തമായ ആദർശ തിട്ട പുലർത്തി ആദർശത്തിന്റെ കൈത്തിരിയെത്തിക്കൊണ്ട് ആ ആളുകളോട് അങ്ങേയറ്റത്തെ സഹൃദയോടെ അങ്ങേയറ്റത്തെ ആദരവോടെ വിഷയങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിക്കുന്നു അതിൽ നിന്ന് പഠിക്കേണ്ട സുപ്രധാനമായ രണ്ടാമത്തെ ഒരു പാഠമുണ്ട് അതെന്താണെന്നറിയോ അള്ളാഹുവിൽ മാത്രം ആരാധിച്ചുകൊണ്ട് ഏകദേ വിശ്വാസത്തെ മാത്രം അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിം നബിയുടെ ആദർശ അചഞ്ചലത ആദർശ നിഷ്ഠ അത് കൃത്യമായി ഉണ്ടാവണം ബഹുസ്വര സമൂഹത്തിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് ആദർശം പറയുമ്പോൾ ഇല്ല ഒരു അടുവളവ് പോലും തന്റെ ആദർശത്തിൽ നിന്ന് മറ്റൊരു സമൂഹത്തിന്റെ ആദർശത്തിലേക്ക് നീങ്ങിപ്പോയിട്ടില്ല ഇബ്രാഹിം നബി അത് പറഞ്ഞു ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പിതാവിനോടും തന്റെ ജനതയോടും പറഞ്ഞു ഇന്നനി പറ ഉമ്മിമ തഅബുദൂൽ നിങ്ങൾ ആരാധിക്കുന്ന വസ്തുക്കളിൽ നിന്ന് ഞാൻ ഇതാ ഒഴിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ എന്റെ ആദർശവും നിങ്ങളുടെ ആദർശവും തമ്മിൽ യോജിക്കില്ല അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് പക്ഷെ ജനങ്ങളെ
ولكن يجب ان يكون هناك
لا ينهاكم الله عن الذين لم يقاتلوكم في الدين ولم يخرجوكم من دياركم നിങ്ങളെ നിങ്ങളുടെ സ്വഭാവങ്ങളിൽന്ന് പുറത്താക്കാത്ത നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത ആളുകളോട് നന്മയിൽ വർത്തിക്കുന്നതും നീതി പുരസ്സരം പരിമാറുന്നതിനും അല്ലാഹു നിങ്ങളോട് വിരോധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ലാ യൻഹാകും അനിൽ ഇഹ്സാൻ ഇലൽ കഫറത്തിൽ ലദീന ലാ യഖാതിലൂനകും ഫിദ്ദീൻ കന്നിസാ വല്ലഅഫത്തി മിൻഹും ഇബ്നു കസീർ റഹിമഹുല്ലാഹി കൊടുത്ത അർത്ഥമാണ് അതെ ദുർബലരായ ആളുകൾ സ്ത്രീകൾ അതുപോലെയുള്ള കാഫിറുകളായ അഥവാ അവിശ്വാസികളായ സമൂഹം അമുസ്ലിങ്ങളായ ആളുകൾ ആ ആളുകളോട് നന്മ ചെയ്യണമെന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ് എത്ര നന്മകൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ മുസ്ലിം ആവാത്തതിന്റെ പേരിൽ തോക്ക് ചോണ്ടി പിടിച്ചുകൊണ്ട് കൊല ചെയ്യാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല നിരത്തെ നിർത്തിയിട്ട് ബോംബാക്രമണത്തിൽ കൊല്ലാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല ഇസ്ലാമിന്റെ കൃത്യമായ നിർദ്ദേശം ഇങ്ങോട്ട് യുദ്ധം ചെയ്യാത്ത ആളുകളെ നിങ്ങളോട് നന്മയിൽ ഇങ്ങോട്ട് ജീവിക്കുന്നവരോട് നന്മയിൽ പ്രവർത്തിക്കണമെന്നാണ് മഹതിയായ അസ്മാ ബിന്ത് അബീ ബക്കർ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് അല്ലാഹുവിന്റെ പൊന്നുമോളാണ് ആ മഹതി അവർ പറയുകയാണ് ഖാലത്ത് ഖദിമത്ത് അലിയ ഉമ്മി വഹിയ മുശ്രികത്തുൽ ഫി അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫത്തഫതൈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്മാ ബി പറയാണ് എന്റെ ഉമ്മ മുശ്രികായിരുന്നു എന്റെ മുശ്രികായ ബഹുദൈവ വിശ്വാസിയായ എന്റെ ഉമ്മ ഒരിക്കൽ എന്നെ കാണാൻ വേണ്ടി വന്നു പ്രവാചകന്റെ കാലഘട്ടത്തിൽ അസ്മാബി മുസ്ലിമാണ് ഉമ്മ ബഹുദൈവ വിശ്വാസിയാണ് ആ സമയത്ത് റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു പ്രവാചകരെ വഹിയ റാഗിബത്തുൻ അഫാസിൽ ഉമ്മി പ്രവാചക എന്റെ ഉമ്മ എന്നെ ആഗ്രഹിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് ഞാൻ എന്റെ ഉമ്മയോടുള്ള ബന്ധം ചേർത്തിക്കോട്ടെ പ്രവാചകനോടുള്ള ചോദ്യം പ്രവാചകൻ പറഞ്ഞു നാം സുലി ഉമ്മക്ക് നാം സുലി ഉമ്മക്ക് അതെ നിന്നെ പത്തു മാസം നൊന്ന് പ്രസവിച്ച അമ്മിഞ്ഞ പാലൂട്ടി വളർത്തിയ നിന്റെ പൊന്നുമ്മയോട് നീ നല്ല ബന്ധം കാണിക്കണം ആ ഉമ്മയോടുള്ള ബന്ധം നീ സ്ഥാപിക്കണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ നോക്കൂ ഇസ്ലാമിന്റെ കൃത്യമായ നിലനിൽപ്പ് ബഹുദൈവ വിശ്വാസികളായ ആളുകളാണെങ്കിൽ കൂടി അങ്ങോട്ടും നന്മകൾ കാണിക്കണമെന്ന് പഠിപ്പിക്കുന്നു മാത്രമല്ല ഒരു ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കുന്ന അവരിലേക്ക് സുരക്ഷിതത്വം ഏൽപ്പിച്ചു കൊടുത്ത മുസ്ലിങ്ങളോട് ഏത് നിലക്ക് പെരുമാറണമെന്ന് കൂടി റസൂലുള്ള പഠിപ്പിച്ചു പ്രവാചകൻ പറഞ്ഞു മൻ ഖത്തല മുആഹദൻ ലഹു ദിമ്മത്തുല്ലാഹി വദിമ്മത്തു റസൂലി ഫലാ യറഹ റൈഹത്തുൽ ജന്ന വഇന്ന റീഹഹാ ലാ യൂജദു മിൻ മസീറത്തി 70 ആമാ അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് മൻ ഖത്തല മുആഹദൻ ലഹു ദിമ്മത്തുല്ലാഹി വദിമ്മത്തു റസൂലി അല്ലാഹുവിനും അവന്റെ റസൂലിനും ബാധ്യതയേൽപ്പിക്കപ്പെട്ട മുആഹദ് കരാർ ചെയ്യപ്പെട്ട മനുഷ്യൻ അതെ ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കുന്ന സുരക്ഷിതത്വം വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു മുസ്ലിം അയാളെ ആരെങ്കിലും കൊത്തുകളഞ്ഞാൽ ഫലം യറഹ റൈഹത്തൽ ജന്ന അവൻ സ്വർഗത്തിന്റെ സുഗന്ധം ആസ്വദിക്കുക വഇന്ന റീഹഹ ലാ യൂജദു മിൻ മസീറത്തി 70 ആമാ സ്വർഗത്തിന്റെ സുഗന്ധം 70 വർഷത്തെ വഴി ദൂരം അടിച്ചു വീശുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ പ്രവാചകൻ പറഞ്ഞു വീണ്ടും നബി തങ്ങൾ പറയുകയാണ് അല മല്ലബ മുആഹിദൻ അബിന്ദഖസഹു او كلفه فوق طاقته او اخذ منه شيئا بغير طيب نفس فانا حجيته يوم القيامه ആരെങ്കിലും ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കുന്ന ഒരു മുസ്ലിമിനെ ആരെങ്കിലും അക്രമിച്ചാൽ അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ഒരു കുറവ് വരുത്തിയാൽ ഏതെങ്കിലും നിലക്കുള്ള ഒരു കുറവ് വരുത്തിയാൽ അല്ലെങ്കിൽ അവന് സാധിക്കാത്തത് അവന്റെ മേൽ നിർബന്ധിച്ചാൽ അല്ലെങ്കിൽ അവൻ ഇഷ്ടമില്ലാതെ അവന്റെ ഭാഗത്ത് നിന്ന് അവന്റെ വസ്തുക്കളിൽ എന്തെങ്കിലും ഒന്ന് എടുത്താൽ فانا حجيته يوم القيامه ആ എടുത്തവരെതിരായി ഖിയാമത്ത് നാളിൽ ഞാൻ തർക്കിക്കുന്നതാണ് എന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ മഹാനായ ഹിഷാം റളിയല്ലാഹു അൻഹു പറയാൻ അദ്ദേഹം ശാമിലേക്ക് ഡമാസ്കസിലേക്ക് ചെന്ന സമയം അവിടെ കുറെ ആളുകളെ ചൂടുള്ള വെയിലത്ത് നിർത്തിയിരിക്കുന്നു ശക്തമായ ചൂടേറ്റുകൊണ്ട് പ്രയാസപ്പെടുന്ന കുറെ ആളുകൾ അദ്ദേഹം ചോദിച്ചു എന്താണിത് എന്താണ് ഈ കാണുന്നത് അപ്പോ അവിടുത്തെ ഭരണാധികാരി പറഞ്ഞു അവർ കപ്പം തരാത്തതിന്റെ പേരിൽ ചുങ്കം തരാത്തതിന്റെ പേരിൽ അവർക്ക് കൊടുത്ത പണിഷ്മെന്റ് ആണത് ഉടനെ മഹാനായ ഹിഷാം റളിയല്ലാഹു പറഞ്ഞു എന്താറിയോ അള്ളാഹുവിന്റെ പ്രവാചകൻ കേട്ടത് ഞാൻ ഇതാ നിങ്ങളോട് സാക്ഷ്യപ്പെടുത്തി പറയുകയാണ് ദുനിയാവിൽ വെച്ച് ജനങ്ങളെ ശിക്ഷിക്കുന്നവരെ അള്ളാഹു ശിക്ഷിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട് ഓ മുസ്ലിം സഹോദരന്മാരെ ഇത്ര കണിശമായ പരിശുദ്ധ ഇസ്ലാമിനെ
ولكن قالوا سلاما
സമാധാനത്തിന്റെ വർത്തമാനം പറയണം. നിങ്ങൾക്കറിയുമോ മഹാനായ തുഫൈൽ ഇബ്നു അംറു ദൗസി റഹിമഹുല്ലാഹു അൻഹു അദ്ദേഹവും അദ്ദേഹത്തിന്റെ ആളുകൾ കൂടി പ്രവാചകന്റെ അടുത്ത് വന്നു. എന്നിട്ട് പ്രവാചകനോട് പറഞ്ഞു, യാ റസൂലുള്ളാ ഇന്ന ദൗസൻ അസത് വഅബത് ഫദുല്ലാഹ അലൈഹാ. നബിയെ, ഞങ്ങളുടെ നാട്ടിലെ ദൗസ് ഗോത്രം ഉണ്ടല്ലോ, ഞങ്ങളോട് അനുസരണക്കേട് കാണിക്കുകയും ഞങ്ങളോട് ശക്തമായി എതിർക്കുകയും ഞങ്ങളോട് എതിര് പ്രഖ്യാപിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു, അതുകൊണ്ട് അവർക്കെതിരിൽ നിങ്ങൾ ദുആ അറക്കണം. ആളുകളൊക്കെ പറഞ്ഞു, ഹലക്കത്ത് ദൗസുൻ, ദൗസ് ഗോത്രം നശിച്ചതന്നെ. റസൂലുള്ള ദുആ എന്ന് അങ്ങനെ ആകുമല്ലോ. ഉടനെ അല്ലാഹുവിന്റെ റസൂലിന്റെ ദുആ എന്താണെന്നറിയോ? ഏയ് പ്രിയപ്പെട്ട സഹോദരന്മാരെ കേട്ടോ, പ്രവാചകന്റെ ദുആ, അല്ലാഹുമ്മ ഹദി ദൗസൻ വഹ്ദി ബിഹിം, അല്ലാഹുവേ ദൗസ് ഗോത്രത്തിന് നീ മാർഗദർശനം കാണിച്ചു കൊടുക്കണേ, അല്ലാഹുവേ അവർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കണേ, ആ മാർഗത്തിൽ അവരെ നീ കൊണ്ടുവരണേ എന്ന് എതിര് പ്രാർത്ഥിക്കാതെ അനുകൂലമായ പ്രാർത്ഥന ലോകത്തിന്റെ കാരുണ്യമായി നിയോഗിക്കപ്പെട്ട സയ്യിദുന വ ഹബീബുന വ ഖുർറത്തു അയുനിന മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അപ്പോ ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചു തരുന്നു. ഇബ്രാഹിം നബിയുടെ ജീവിതത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് 4000 വർഷങ്ങൾക്ക് മുമ്പ് ഇറാഖിന്റെ പ്രദേശങ്ങളിൽ, പ്രാന്തപ്രദേശങ്ങളിൽ ജീവിച്ച ധിഖാരിയായ രാജാവിന്റെ മുന്നിലും, പൂർണ്ണ മുസ്ലിമായി നിലനിന്ന ധിഖാരികളായ സമൂഹത്തിന്റെ മുന്നിലും പൂർണ്ണ മുസ്ലിമായി നിലനിന്ന ഇബ്രാഹിം നബി അവരോട് ഏറ്റവും നല്ല നിലക്ക് പെരുമാറിയെന്ന് ഖുർആനിലൂടെ സഞ്ചരിച്ചാൽ മനസ്സിലാകും. ഈദ് ഉൽ അദ്ഹയിൽ ഇബ്രാഹിം നബിയുടെ ആത്മസമർപ്പണത്തിന്റെ മുന്നിൽ, ജാഗോത്സവമായ സ്മരണകൾക്ക് മുന്നിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വചനം. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് വിശദീകരിച്ച പണ്ഡിതന്മാർ മുഴുവനും പറഞ്ഞു, എല്ലാവരോടും, മുഅ്മിനാവട്ടെ കാഫിറാവട്ടെ ഏത് ജീവജാലങ്ങളാവട്ടെ, എല്ലാത്തിനോടും കരുണയുള്ളവരാവണം മുസ്ലിമീങ്ങളെന്ന്. നിങ്ങൾക്കറിയുമോ, ഒരിക്കൽ പ്രവാചകന്റെ മുന്നിലൂടെ ഇരുമ്പ് കൊണ്ട് ചൂട് പിടിപ്പിച്ച, ഇരുമ്പ് കൊണ്ട് ശരീരത്തിൽ പാടുവരുത്തിയ, അടയാളപ്പെടുത്തിയ ഒരൊട്ടകം പ്രവാചകന്റെ മുന്നിലൂടെ ഇങ്ങനെ കടന്നു, ഒരു കഴുത പ്രവാചകന്റെ മുന്നിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ്. ആ കഴുതയൊക്കെ എന്റെ പ്രവാചകൻ പറഞ്ഞ വർത്തമാനം എന്താണെന്നറിയോ? ഈ കഴുതയെ ചൂട് വെച്ച മനുഷ്യനാരാണോ അവനെ അല്ലാഹു ശപിക്കട്ടെ, അവനെ അല്ലാഹു ശപിക്കട്ടെ, അവനെ അല്ലാഹു ശപിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എത്ര കാരുണ്യമാണ്, എത്ര കരുണയാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പോ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സുന്ദരമായ ആദർശം അത് സ്പ്രെഡ് ചെയ്താൽ സമൂഹം മുഴുവനും ഏറ്റവും സുന്ദരമായ പ്രകാശ കിരണങ്ങളായി മാറും. അതിന് വേണ്ടത് ആദർശാധിഷ്ഠിത സമർപ്പണമാണ്. അള്ളാഹുവും റസൂലും പറയുന്നത് അത് അതിന്റെ കൃത്യമായ റൂട്ടിൽ ഉൾക്കൊണ്ട് ശക്തമായി മുന്നേറാൻ കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ മുസ്ലിം സമുദായത്തിന് ഉന്നതി കിട്ടുന്നതാണ്. ഇബ്രാഹിം നബിയുടെ മാത ആ പാതയോട് എതിർ പ്രഖ്യാപിക്കുന്നവൻ വിഡ്ഢിയാണ്. ഇബ്രാഹിം നബിയുടെ മാർഗത്തോട് വിമുഖത കാണിക്കുന്നവൻ, ഇബ്രാഹിം നബിയുടെ പൂർണ്ണ സമർപ്പണത്തോട് വിമുഖത കാണിക്കുന്നവൻ അവൻ വിഡ്ഢിയാണെന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവപ്രീതിക്ക് വേണ്ടി, അല്ലാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി സ്വന്തം ഇഷ്ടപ്പെട്ടതെല്ലാം ത്യജിക്കാൻ ത്യാഗസന്നദ്ധത കാണിച്ച ഇബ്രാഹിം നബി സലാം. വൈദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, എല്ലാം സമർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോ സമർപ്പിച്ചു. തന്റെ പ്രിയപ്പെട്ട പൊന്നോ മനമകനെ കടത്തി കഴുത്തിലേക്ക് കത്തി വയ്ക്കാൻ കാണിച്ച ആത്മസമർപ്പണം ഉണ്ടല്ലോ ഇന്ന് നമ്മളെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, ഇന്ന് ഈദ്ഗാഹിൽ നിന്ന് പിരിഞ്ഞു പോയാൽ നമ്മൾ ചെയ്യുന്ന ആ ഉഹ്യത്ത്, പ്രിയപ്പെട്ടതെന്തും രക്ഷിതാവിന് വേണ്ടി ത്യജിക്കാൻ കഴിയുന്ന മനസ്സും ശരീരവും ഉണ്ടാക്കിയെടുക്കണം. പ്രിയപ്പെട്ടവരെ, ഉദഹിയത്തിന്റെ സന്ദർഭത്തിൽ പോലും അറുക്കുമ്പോഴും അറവ് മൃഗത്തോട് നന്മ കാണിക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ, അറുക്കുമ്പോഴും അറവ് നന്നാക്കണമെന്ന് അഹ്സിനു അൽഖിത്ല, നിങ്ങൾ അറുക്കുന്നത് നന്നാക്കി അറുക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഒരുമിച്ച് പറയാം, എല്ലാവരും പ്രതിജ്ഞ ചെയ്യാം, ശക്തമായി പറയാം, ഇന്നി വജ്ഹതു വജ്ഹതു വജ്ഹിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ വമാ അന മിനൽ മുശ്രിക്കീൻ. തീർച്ചയായും ഞാൻ എൻ്റെ മുഖത്തെ ആകാശഭൂമികൾ സൃഷ്ടിച്ച സട്ടാവിന് മുന്നിൽ ഞാൻ ഇത് സമർപ്പിച്ചിരിക്കുകയാണ്. വജ്ഹതു വജ്ഹിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇന്ന സലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ لا شريك له وبذلك امرت وانا من المسلمين. ശക്തമായി പറയണം, ജീവിതത്തിൽ കൊണ്ടുവരണം. പ്രിയപ്പെട്ട റബ്ബിനു വേണ്ടി ത്യജിക്കാനും സമർപ്പിക്കാനുമുള്ള ആത്മത്യാഗവും സന്നദ്ധതയും നേടിയെടുക്കണം സത്യവിശ്വാസികളെ. അല്ലാഹുവിന്റെ ദീനിനെ കൃത്യമായി അടുത്തറിഞ്ഞ് ഉൾക്കൊണ്ട് ജീവിക്കാൻ കഴിയണം. അല്ലാഹു
തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളോട് ഞാൻ സ്കാരത്തിൽ മുമ്പ് സൂചിപ്പിച്ചതുപോലെ എല്ലാവരും ഒരു സദഖ നൽകിയിട്ട് പോകണം. നമ്മുടെ ഈദ്ഗാഹുമായി ബന്ധപ്പെട്ട് അതിന്റെ ചെലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സദഖ എല്ലാവരും ഇൻഷാല്ലാ നന്നായ രൂപത്തിൽ സദഖ നൽകണം. ഈ ദിവസത്തിന്റെ ഒരു പ്രത്യേകത കൂടിയാണ് ഈദ്ഗാഹിലെത്തിയാൽ സദഖ നൽകണമെന്ന പ്രവാചകന്റെ കൽപ്പന. അതുകൊണ്ട് സദഖ നൽകണം. അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കണം. ലോകത്ത് ധാരാളം പ്രദേശങ്ങൾ മുസ്ലിമീങ്ങൾ പ്രയാസപ്പെടുന്നുണ്ട്. ധാരാളം ആളുകൾ അഭയാർത്ഥികളായി തീരുന്നുണ്ട്. ISനെ പോലെയുള്ള ദുഷ്ടശക്തികൾ അവർ കാണിക്കുന്ന വൃത്തികേടുകൾ കാരണം മുസ്ലിമീങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുന്നു. മുസ്ലിമീങ്ങളെ ഉണർന്നു ചിന്തിച്ച് ആദർശത്തെ മുറുകെ പിടിച്ച് ശക്തമായി നിലനിൽക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. നാഥ, നിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്നവരെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും എല്ലാ അത്തരം ദുഷ്ടശക്തികളെയും പടച്ചവനെ നീ കൈകാര്യം ചെയ്യുകയും വേണമെന്ന് റബ്ബിനോട് ദുആരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവരോടും ഇവിടെ കൂടിയ മുഴുവൻ ആളുകൾക്കും ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം തന്നെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്തും മാപ്പാക്കി തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗമുണ്ട് വലിയ നാളുകൾക്ക് അള്ളാഹു രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുസ്ലിമായി നിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന നൂറുകണക്കിന് ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പാട് ദുരിതങ്ങളും അള്ളാഹുവിന്റെ കഷ്ടപ്പാട് ദുരിതങ്ങളും ഒക്കെ മാറ്റിക്കൊടുക്കുമാറാകട്ടെ. കരീമ തൗഹീദിന്റെ കീഴിൽ ഐക്യത്തോട് അടിയുറച്ച് നിൽക്കാൻ ലോക മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات انك مجيب الدعوات وقاضي الحاجات. اللهم اعز الاسلام والمسلمين واذل الشرك والمشركين. اللهم دمر اعداءنا واعداء الدين بما شئت وكيف شئت يا ذا الجلال والاكرام. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. امين برحمتك يا ارحم الراحمين. والحمد لله رب العالمين. السلام عليكم ورحمه الله.